हाय फ्रेंड्स वेलकम बैक अम्लूस क्राफ्ट वर्ल्डिन्टे पुतिर वीडियोले के लार को स्वागतम ഞാൻ ഇന്ന് നിങ്ങൾക്കായി കാണിക്കാൻ പോകുന്നത് ഒരു പട്ടം കൈറ്റ് എങ്ങനെ ഉണ്ടാക്കാവുന്നാണ് നമുക്ക് എല്ലാവർക്കും അറിയാം പട്ടം പക്ഷേ അത് എങ്ങനെ ഉണ്ടാക്കണം അത് കിട്ടുന്നത് എങ്ങനെയാണെന്നും ആർക്കും അറിയത്തില്ല അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും 5 മിനിറ്റ് പോലും വേണ്ട പട്ടം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും ഒക്കെ എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് നോക്കിയാലോ വീഡിയോയിലേക്ക് പോകാം അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്കായി കാണിക്കാൻ പോകുന്നത് ന്യൂസ് പേപ്പർ കൊണ്ടാണ് പട്ടം ഉണ്ടാക്കി കാണിക്കുന്നത് ന്യൂസ് പേപ്പർ വെച്ചിട്ട് പട്ടം എങ്ങനെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതാണ് ഞാൻ ഇവിടെ ഒരു ന്യൂസ് പേപ്പർ എടുത്തിട്ടുണ്ട് ഇതുണ്ടോ ഒരു ന്യൂസ് പേപ്പർ നമുക്കൊന്ന് കീറിയെടുക്കാം അപ്പോൾ ഞാൻ ന്യൂസ് പേപ്പർ കൂടെ എടുത്തിട്ടുണ്ട് ഇത് തെലുങ്ക് ന്യൂസ് പേപ്പറാണ് നമുക്ക് ഇത് ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ എന്ന് പറയുന്നത് ഒരു ന്യൂസ് പേപ്പർ 4 ഈർക്കിൽ പച്ച ഈർക്കിലുണ്ടെങ്കിൽ അതാണ് കേട്ടോ ഏറ്റവും നല്ലത് കാരണം അത് വഴങ്ങി കിട്ടാനായിട്ട് നല്ലതാണ് എനിക്കിവിടെ പച്ച ഈർക്കിലില്ല അതുകൊണ്ട് ഞാൻ ഉണങ്ങിയ ഈർക്കിലാണ് എടുത്തേക്കുന്നത് കാരണം ഇവിടെ തെങ്ങൊന്നുമില്ല ഇവിടെ മരങ്ങളൊക്കെ കുറവല്ലേ ഇവിടെയെല്ലാം കൃഷിസ്ഥലങ്ങളല്ലേ അപ്പോൾ അതുകൊണ്ട് തെങ്ങൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഉണങ്ങിയ ഈർക്കിലാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത് അപ്പോൾ അത് 4 എണ്ണം വേണം പിന്നെ നമുക്ക് ത്രെഡ് ഇത് ശരിക്കും ഇവിടെ നമ്മുടെ നാട്ടിൽ പട്ടം പറത്തുന്ന ഞങ്ങളുടെ അവിടെയൊന്നും അങ്ങനെ അധികം പട്ടം പറത്താറില്ല കേട്ടോ ഇവിടെ പക്ഷേ എല്ലാ പിള്ളേരുടെ എല്ലാം ഏറ്റവും വലിയ ഹോബി എന്ന് പറയുന്നത് പട്ടം പറത്തലാണ് പട്ടത്തിന് ഭയങ്കര ചിലവാണ് ഇവിടുത്തെ ഷോപ്പിലൊക്കെ അപ്പോൾ അമലു ആണെങ്കിൽ എന്തും മഴക്കാണ് അതുകൊണ്ട് ഞങ്ങൾ അമലുവിന് വേണ്ടിയിട്ട് പട്ടം ചില ഇവിടെ മേടിക്കാറുണ്ട് അപ്പോൾ മേടിച്ചാണ് ഇത് പട്ടത്തിന് വേണ്ടിയിട്ടുള്ള നൂലാണ് സാധാരണ നൂലാണെങ്കിലും മതി പ്രശ്നമൊന്നുമില്ല പക്ഷേ ഞാനിവിടെ എടുത്തേക്കുന്നത് പട്ടം പറപ്പിക്കാനായിട്ട് തന്നെ എടുക്കുന്ന നൂല് തന്നെയാണ് അപ്പം ത്രെഡ് വേണം 4 ഈർക്കിൽ വേണം പിന്നെ നമുക്ക് ഇതുണ്ട് ഇതുപോലെ ചെറുതായതുപോലത്തെ ചെറിയ കുറച്ച് പീസ് പേപ്പറും കൂടെ വേണം ബാക്കി എന്തൊക്കെ വേണമെന്നുള്ളത് ഞാൻ ഉണ്ടാക്കുന്നതിനിടയ്ക്ക് പറയുന്നതായിരിക്കും ഓക്കെ നമ്മളിവിടെ പേപ്പർ കീറി എടുത്തിട്ടുണ്ട് ഇതുണ്ടോ ഇങ്ങനത്തെ ഒരു പേപ്പർ നമ്മളിവിടെ ആദ്യം കീറി എടുക്കുക അതിന് ശേഷം നമുക്ക് ഈ പേപ്പർ ഈ ഇതുണ്ട് ഈ കോർണറിൽ നിന്ന് മടക്കി കൊടുക്കണേ ഇങ്ങോട്ട് ഈ സൈഡിലോട്ട് ഇതിന് ശേഷം താഴെ ഭാഗത്തു നിന്ന് തിരിച്ച് ഒന്നുകൂടെ മടക്കാം ഒന്നുകൂടെ മടക്കിയിട്ട് നമ്മൾ ഈ ഇപ്പം രണ്ടാമത് മടക്കിയ ഭാഗമില്ലേ അത് നമ്മളൊന്ന് കീറിക്കൊടുക്കാം കീറിക്കളയാം നമുക്ക് ആവശ്യമില്ലാത്ത ഞാനത് കീറി മാറ്റിയിട്ടുണ്ടേ കണ്ടോ ഇപ്പം നമുക്കിതൊരു സ്ക്വയറായിട്ട് കണ്ടോ ഇത് കിട്ടിയിട്ടുണ്ട് ഇപ്പം നമ്മൾ ആദ്യം മടക്കി ഈ മടക്കു കൂടി ഉണ്ട് കേട്ടോ കണ്ടോ മടക്കൊന്നുകൂടെ ഒന്ന് കറക്റ്റായിട്ട് ഒന്ന് മടക്കി വെച്ചേക്കാം എന്നിട്ട് നമ്മളിത് കോണായിട്ട് ഇവിടെ ഇങ്ങനെ വയ്ക്കുക കേട്ടോ ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്കിനി ആവശ്യം ഈർക്കിലാണ് ആദ്യം നമുക്ക് 2 ഈർക്കിലെടുക്കാം ഈ 2 ഈർക്കിലിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കണം കേട്ടോ ഈ താഴത്തെ 2 ഭാഗം ഇച്ചിരി വണ്ണം കൂടിയ ഭാഗമല്ലേ അപ്പോൾ അതുകൊണ്ട് മേളിൽ വണ്ണം കുറവാണ് അതുകൊണ്ട് 1 ഈർക്കിൽ തലതിരിച്ചും വെക്കണം കേട്ടോ കേട്ടോ ഇങ്ങനെ ഇത് നമുക്ക് ആവശ്യം ത്രെഡാണേ അപ്പോൾ ഈ ത്രെഡ് നമ്മൾ എടുത്തിട്ട് ഇതുണ്ടോ ഇത് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് നമ്മളിതൊന്ന് ഇങ്ങനെ ചുറ്റി കൊടുക്കുക കൂടെ അത് നമ്മളിതിൻ്റെ അളവ് മെഷർമെൻ്റ് ഒന്ന് നോക്കിയിട്ട് വേണം എന്തേലും ആവശ്യത്തിനുള്ളത് മാത്രം നമുക്ക് മതി ഈ ഇർക്കിൽ ബാക്കി നമ്മൾ കട്ട് ചെയ്ത് കളയണം ഞാൻ അളവ് നോക്കിയിട്ടുണ്ട് ഇത്ര എനിക്ക് ആവശ്യമുള്ളൂ അപ്പം ബാക്കി ഞാൻ റിമൂവ് ചെയ്തു അപ്പം ഇതിനിങ്ങനെ ഒന്ന് ചുറ്റി നമുക്ക് ഇതൊന്ന് ഒന്നാക്കി വെക്കണം ഇല്ല അത് രണ്ടും കൂടി മാറി മാറി പോകുന്നുണ്ട് അപ്പം ഒരെണ്ണം നമുക്കിങ്ങനെ നേരെയും വെക്കണം രണ്ടാമത്തെ ഈർക്കിൽ നമുക്ക് അതിൻ്റെ മെഷർമെൻ്റ് നോക്കിയിട്ട് ഈ രണ്ട് സൈഡിൽ നിന്ന് ഇതിങ്ങനെ ഇങ്ങനെ വളച്ച് വെക്കേണ്ടത് കേട്ടോ ഇതുപോലെ ഇങ്ങനെ വളച്ച് നമുക്ക് എടുക്കേണ്ടതാണ് അപ്പം നമുക്ക് ഈ ഈർക്കിൽ നമുക്ക് ഈ നടുഭാഗത്തായിട്ട് വെച്ചിട്ട് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കേണ്ടത് കേട്ടോ അത് ഞാൻ ഇവിടെ ഇച്ചിരി ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നത് ഫെവിക്കോളാണ് Thank you.
നമുക്കൊരു വലിയ പീസ് ഇതുപോലെ ഇത്ര ഉള്ള ഒരു പീസ് എടുത്തിട്ട് ഇങ്ങോട്ട് ഭാഗം ഭാഗത്ത് നമ്മൾ അത് ഒട്ടിച്ച് കൊടുക്കണേ നമുക്കൊരു ചെറിയ പീസ് എടുത്തിട്ട് നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ഈ താഴെ ഭാഗത്തും നമ്മൾ ഒട്ടിച്ച് കൊടുക്കണം ചെവിക്കോൾ തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് ഓക്കെ അപ്പോൾ ഇത്രയും ഭാഗം നമ്മൾ കംപ്ലീറ്റ് ചെയ്തു ഇനി നമുക്ക് വേണ്ടത് ഇവിടുന്ന് ഇങ്ങനെ റാ പോലെ ഉളച്ച് വെച്ചുകൊണ്ട് നമുക്ക് രണ്ടാമത്തെ ഇറക്കി ഈ ഇറക്കി നമുക്ക് ഇങ്ങനെ റാ പോലെ ഇവിടെ ഉളച്ച് വെച്ച് നമുക്കതിവിടെ സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടതാണ് കേട്ടോ കൂട്ടുകാരെ നമ്മുടെ പട്ടം ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട് ഇതുണ്ടോ നമ്മളിവിടെ റാ പോലെ നമ്മളിവിടെ റാ പോലെ ഉളച്ച് വെച്ചിട്ടുണ്ട് പിന്നെ ഇവിടെ നിന്ന് നേരെ നമ്മളൊരു ഈർക്കിൽ കൊടുത്തിട്ടുണ്ട് മറ്റേ ഈർക്കിൽ നമ്മളിവിടെ നിന്ന് റോസായിട്ട് നമ്മളിവിടെ ഉളച്ച് നമ്മളിവിടെ ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് നമ്മൾ പേപ്പറൊക്കെ വെച്ച് നന്നായിട്ട് ഒട്ടിച്ചൊക്കെ എടുത്തിട്ടുണ്ട് ഇനി നമുക്ക് വേണ്ടത് ഈ നൂല് ഇതിൻ്റെ തിരണ്ട് എങ്ങനെ ടൈ ചെയ്യാമെന്നാണ് അത് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം അപ്പോൾ കൂട്ടുകാരെ ഇനി നമ്മൾ ത്രെഡ് എങ്ങനെ ടൈ ചെയ്യുന്നതെന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത് ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ഈ രണ്ട് ഈർക്കിൽ ഇവിടെ ക്രോസ് ചെയ്ത് പോകുന്ന അവിടെയായിട്ട് നമ്മൾ രണ്ട് ഹോൾ ഇട്ട് കൊടുക്കണം ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലുമായിട്ട് ഞാൻ ഓൾറെഡി അവിടെ ഹോൾ ഇട്ടിട്ടുണ്ട് ഇവിടെ അതുപോലെ തന്നെ നമ്മൾ താഴെ ഭാഗത്ത് ഈ രണ്ട് നടുഭാഗത്തിൻ്റെ ഒരു കുറച്ച് താഴെയായിട്ട് നമ്മൾ അതുപോലെ തന്നെ നമ്മളൊരു ഹോൾ ഇട്ട് കൊടുക്കണം ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലുമായിട്ട് രണ്ട് ഹോൾ ഇട്ട് കൊടുക്കണം ഇനി നമ്മളൊരു ത്രെഡ് എടുത്തതിന് ശേഷം ഇച്ചിരി അത്യാവശ്യം നീട്ടുള്ള ത്രെഡ് എടുത്തു കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുണ്ട് എടുത്തതിന് ശേഷം നമുക്ക് ലെഫ്റ്റ് ആദ്യം ലെഫ്റ്റ് സൈഡിലെ ഹോളിലൂടെ നമുക്ക് ഈ ത്രെഡ് നമുക്കൊന്ന് അപ്പുറത്തേക്ക് ഇട്ട് കൊടുക്കാം അതിനുശേഷം നമുക്ക് ഈ റൈറ്റ് സൈഡിലെ ഹോളിലൂടെയും നമുക്ക് ആ ത്രെഡ് നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം നമുക്കിത് മറച്ച് വെച്ചിട്ട് നമുക്ക് കണ്ടോ നമുക്ക് ഈ ഹോളിലൂടെ നമുക്ക് വീണ്ടും അപ്പുറത്തേക്ക് നമുക്ക് കൊണ്ടുപോകാം ഇതിൻ്റെ പ്രധാനപ്പെട്ട പാർട്ടാണ് കേട്ടോ ഈ ത്രെഡ് ടൈ ചെയ്യാനുള്ളത് ഇത് കറക്റ്റ് അല്ലെങ്കിൽ നമ്മുടെ പട്ടം തുറക്കത്തില്ല അത് എത്രമാത്രം നമ്മൾ നല്ല ടൈറ്റായിട്ട് നമ്മൾ ടൈ ചെയ്യുന്നോ കെട്ടി വെക്കുന്നോ അതനുസരിച്ചിരിക്കും നമ്മുടെ പട്ടം മുകളിലോട്ട് പോകുന്നൊക്കെ കേട്ടോ അപ്പോൾ നല്ല സ്ട്രെയിറ്റ് ആയിട്ടുള്ള പാരലായിട്ടുള്ള നല്ല ത്രെഡ് നമുക്കിവിടെ കറക്റ്റായിട്ട് എത്രമാത്രം വലിച്ച് ടൈറ്റാക്കി നമ്മൾ ഇത്ര എടുത്ത് ഇതുണ്ടോ നല്ല രീതിയിൽ നല്ല ടൈറ്റായിട്ട് എടുത്തിട്ട് ഇത് മറച്ച് വെച്ചിട്ട് നമ്മളത് ടൈ ചെയ്യണം കുറച്ച് അധികം നൂലുണ്ടായിരുന്നു അടുത്ത് അതുകൊണ്ട് ഞാനത് കുറച്ച് ഞാൻ കണ്ടിച്ച് മാറ്റുവാണേ ഇനി നമുക്കിത് നല്ല ടൈറ്റായിട്ട് കെട്ടിക്കൊടുക്കണം എത്രമാത്രം ടൈറ്റാകുമ്പോൾ അത്രയും ഒരു 4-5 കെട്ടിട്ടോ കേട്ടോ ഒരു കെട്ടേലും നടത്തരുത് നമ്മുടെ പട്ടത്തിൻ്റെ നൂല് നമ്മളിവിടെ ടൈ ചെയ്യാൻ പോവാണേ പട്ടത്തിൻ്റെ നൂലിതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നമ്മൾ പുറം ഭാഗത്തായിട്ടാണ് നമ്മളിത് ടൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ ഏറ്റവും ടോപ്പിലല്ല ഒരു കുറച്ച് താഴെയായിട്ട് ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മൾ നൂല് ടൈ ചെയ്ത് കൊടുക്കുന്നത് ഒരു 3-4 റൗണ്ട് ഇങ്ങനെ ചുറ്റിക്കുക കേട്ടോ അതായിരിക്കും നല്ലത് ഇല്ല എങ്കിൽ നമ്മുടെ നൂല് പട്ടം അങ്ങ് മുകളിലോട്ട് പറന്നു പോയി കഴിയുമ്പോഴത്തേക്കും അതിങ്ങനെ ഇവിടെ ഇങ്ങനെ ലൂസായിട്ട് ഇതിങ്ങനെ ഓടി നടക്കും അയഞ്ഞ് ലൂസായിട്ട് താഴോട്ടും മേലോട്ടൊക്കെ പോകാൻ ചാൻസ് ഉണ്ട് അങ്ങനെ പോകുമ്പോഴത്തേക്കും പട്ടം ലെവല് തെറ്റി അങ്ങ് പറന്ന് താഴോട്ട് പോകാനും ഒക്കെ ചാൻസ് ഉണ്ട് അതുകൊണ്ട് ഒരു 3-4 വട്ടം ഇങ്ങനെ ഇട്ടതിന് ശേഷം നമുക്ക് ഇതിവിടെ അങ്ങോട്ട്
കൊടുക്കാം. കുറച്ച് നന്നായിട്ട് കെട്ടിക്കണം കേട്ടോ. ഞാൻ ഇവിടെ ട്രൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് നമ്മുടെ വട്ടത്തിന് രണ്ട് മൂന്ന് വിങ്സും ടെയിലും ഈ രണ്ട് സൈഡ് ചെറുതായിട്ട് കട്ട് ചെയ്ത പേപ്പർ നമുക്ക് വേണം. ഓരോ സൈഡിലും രണ്ടെണ്ണം വെച്ച് ഒട്ടിച്ച് ഇങ്ങനെ നമ്മളിങ്ങനെ ഒട്ടിച്ചേർക്കണം. രണ്ടെണ്ണം ഇങ്ങനെ ഒട്ടിച്ചേർത്ത് ഒരെണ്ണത്തിന് മേലിൽ ഒരെണ്ണം വെച്ച് ഇവിടെ ഇങ്ങനെ നമ്മൾ ഒട്ടിച്ചേർത്തതിന് ശേഷം ഈ രണ്ട് സൈഡിലും വിങ്സും താഴെ ഒരു ടെയിലും വേണം. ഓരോ സൈഡിലും രണ്ടെണ്ണം വെച്ച് വേണം കേട്ടോ. സൈഡിൽ രണ്ടെണ്ണം വെച്ച് വേണം. ഞാനിവിടെ ഒട്ടിച്ച് കാണിക്കാം. കൂട്ടുകാരെ, നമ്മുടെ വട്ടം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വട്ടം നമ്മളിവിടെ ഇപ്പം ഇതിൻ്റെ ടെയില് കുറേ നീളമുണ്ട്, ടെയിലിൻ്റെ ഇവിടെ കുറേ നീക്കമുണ്ട് കേട്ടോ. അത് കണ്ടോ കണ്ടോ, കുറേ നീക്കമുണ്ട്. പിന്നെ കാണാം, കറപ്പിക്കുന്ന സമയത്ത് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ വട്ടം കംപ്ലീറ്റ് ആയി. ന്യൂസ് പേപ്പർ കൊണ്ടുള്ള വട്ടമായിരുന്നു നമ്മൾ ഉണ്ടാക്കിയത്. ഈ തെലങ്കാനയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ ഇപ്പോൾ ഒരു ഫെസ്റ്റിവൽ വരുന്നുണ്ട്. അപ്പോൾ സംക്രാന്തി ഫെസ്റ്റിവല്, സംക്രാന്തി ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞാൽ നമ്മൾ തമിഴ്നാടുകാരൊക്കെ ആഘോഷിക്കുന്ന പൊങ്കലില്ലേ, അപ്പോൾ പൊങ്കലിൻ്റെ വേറൊരു പാർട്ടാണ് ഇവിടെ ഒരു സംക്രാന്തി എന്ന് പറഞ്ഞ് ആഘോഷിക്കുന്നത്. അത് വലിയൊരു ആഘോഷമാണ് കേട്ടോ. ഇവിടെ സ്കൂളിലൊക്കെ ആണെങ്കിലും 10-15 ദിവസമൊക്കെ അവധി കിട്ടുന്ന ഒരു ആഘോഷമാണ്. അതുകൊണ്ട് അതിൻ്റെ ഒരു പാർട്ടാണ് ഈ ഇവിടുത്തെ കുട്ടികൾ പട്ടം പറപ്പിച്ച് കളിക്കുക എന്നൊക്കെ ഉള്ളത്. ഇവിടുത്തെ പിള്ളേരുടെ ഏറ്റവും വലിയ ഹോബി എന്ന് പറയുന്നത് ഈ പട്ടം പറപ്പിക്കുക തന്നെയാണ്. നമ്മുടെ പട്ടം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് പറക്കുമോ എന്നൊക്കെയുള്ള കാര്യം നമുക്ക് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഇത് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ. നമ്മുടെ പട്ടം നന്നായിട്ട് പറഞ്ഞേ. അങ്ങോട്ട് നോക്കിയേ.